ഹായ് വെൽക്കം ടു എൻവിഷൻ ഗുരു. നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത് കമ്മ്യൂട്ടേഷൻ ഓഫ് ഓപ്പറേറ്റേഴ്സ് എന്ന സങ്കല്പമാണ്. കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയാണ്. ഓപ്പറേറ്റേഴ്സിനെ സംബന്ധിച്ച് കമ്മ്യൂട്ടേഷൻ എന്ന പ്രോപ്പർട്ടി ക്വാണ്ടം മെക്കാനിക്സിൽ നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ എന്താണ് കമ്മ്യൂട്ട് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്, എന്താണ് കമ്മ്യൂട്ട് ചെയ്യാത്ത ഓപ്പറേറ്റേഴ്സ്, കമ്മ്യൂട്ടേറ്റീവ് ഓപ്പറേറ്റേഴ്സ് എന്നും നോൺ കമ്മ്യൂട്ടേറ്റീവ് ഓപ്പറേറ്റേഴ്സ് എന്നും പറയുന്നു. എന്താണ് കമ്മ്യൂട്ടേറ്റർ എന്ന് വിളിക്കുന്നത്, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ അറിയേണ്ടത്. എന്നിട്ട് ഒന്ന് രണ്ട് ഉദാഹരണത്തിൽ ഈ കൺസെപ്റ്റ് അപ്ലൈ ചെയ്യുന്നതും അത്ര മതി. അതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, എന്താണ് അതിൻ്റെ സാങ്കത്യം എന്ന്. കമ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റർ മൾട്ടിപ്ലിക്കേഷൻ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഓപ്പറേറ്റർ ഒരു ഫംഗ്ഷനിൽ ആക്ട് ചെയ്യുന്ന ഓർഡറിന് കാര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ട് ഓപ്പറേറ്റേഴ്സ് ഉണ്ടെന്ന് കരുതുക, എ ക്യാപ്പും ഇ ക്യാപ്പും. ഇതൊരു ഫംഗ്ഷനിൽ ആക്ട് ചെയ്യുന്നു. ആദ്യം എ ആക്ട് ചെയ്യുന്നു, ഇ ആക്ട് ചെയ്യുന്നു, പിന്നീട് എ ആക്ട് ചെയ്യുന്നു എന്ന് കരുതുക. നേരെ തിരിച്ചും സങ്കല്പിക്കും. ഇത് രണ്ടും തുല്യമല്ലെങ്കിൽ അത് കമ്മ്യൂട്ട് ചെയ്യുന്നില്ല, നോൺ കമ്മ്യൂട്ടേറ്റീവ് ആണ്, എ ക്യാപ്പും ഇ ക്യാപ്പും എന്ന് പറയുന്നു. ഇനി കമ്മ്യൂട്ട് ചെയ്യുന്നെങ്കിൽ എന്തായിരിക്കും, ഇത് രണ്ടും തുല്യമായിരിക്കും. കമ്മ്യൂട്ടേറ്റർ എന്ന് പറയുന്നത് ഈ ഓപ്പറേറ്റേഴ്സ് രണ്ടും രണ്ട് ഓർഡറിൽ ആക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന എഫക്റ്റ് തമ്മിലുള്ള ഡിഫറൻസിനെയാണ് എന്ത് പറയുക, കമ്മ്യൂട്ടേറ്റർ എന്ന് പറയുക. അത് സീറോ ആയാൽ എന്തായി, കമ്മ്യൂട്ട് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ് ആണ്. സീറോ അല്ലെങ്കിൽ നോൺ കമ്മ്യൂട്ടിംഗ് ആണ്. അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ പരാന്തസിസ് സ്ക്വയർ ബ്രാക്കറ്റിൽ എയും ഇയും ഓപ്പറേറ്റേഴ്സ് എഴുതുന്നു, കോമ കൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്നു. അപ്പോൾ എ ആണ് നമ്മൾ, എ ഓപ്പറേറ്റർ എ ആണ് ആദ്യം കാണിച്ചിരിക്കുന്നതെങ്കിൽ എന്താണ്, എ ഇ, എ ക്യാപ് ഇ ക്യാപ്പ് എന്നെഴുതുന്നു. അവിടെ എന്തായിരിക്കും, ഫംഗ്ഷനിൽ ആദ്യം ആക്ട് ചെയ്യുന്നത് ഇ ആയിരിക്കും, പിന്നീട് ഇതും അതിൻ്റെ ഓർഡർ തിരിച്ചിട്ടുള്ളതും തമ്മിലുള്ള എഫക്റ്റിലുണ്ടാകുന്ന വ്യത്യാസത്തിനെയാണ് നമ്മൾ കമ്മ്യൂട്ടേറ്റർ എന്ന് പറയുന്നത്. അതെന്തുണ്ടാവാൻ പാടില്ല, ഒന്നും ഉണ്ടാവാൻ പാടില്ല, സീറോ ആയിരിക്കണം, ആണെങ്കിൽ കമ്മ്യൂട്ട് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരു എക്സാമ്പിളിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. നമ്മുടെ ഓപ്പറേറ്റേഴ്സ് എ ക്യാപ്പും ഇ ക്യാപ്പും ഡിഫൈൻ ചെയ്തിരിക്കുന്നു. എങ്ങനെ, എ ക്യാപ്പ് എന്ന് പറയുന്ന ഡിഫറൻഷ്യൽ ഓപ്പറേറ്റർ ആണ്, ഡി ബൈ ഡി എക്സ് ആണ്. ഇ ക്യാപ്പ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. അപ്പോൾ ഇത് കമ്മ്യൂട്ട് ചെയ്യുന്നോ ഇല്ലയോ എന്നാണ് നമ്മളോട് ചോദ്യം. നമുക്ക് പരിശോധിച്ച് നോക്കാം. കമ്മ്യൂട്ടേറ്റർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ എന്താണ്, നമുക്ക് എ ക്യാപ്പ് ഇ ക്യാപ്പ് ഫംഗ്ഷൻ ഓഫ് എക്സ്, എക്സിൻ്റെ ഫംഗ്ഷനിൽ എന്ത് ചെയ്യുന്നു, ഈ രണ്ട് ഓപ്പറേറ്റർ ആക്ട് ചെയ്യുന്നു. ആദ്യം ഏത് ആക്ട് ചെയ്യണം, ഇ ക്യാപ്പ് ആക്ട് ചെയ്യണം, പിന്നീട് ആ കിട്ടുന്ന ഫംഗ്ഷനിൽ എ ക്യാപ്പ് ആക്ട് ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം, ഡി ഡി എക്സ്, എക്സ് സ്ക്വയർ ഫംഗ്ഷൻ ഓഫ് എക്സ്. ആദ്യം എന്ത് വേണം, എക്സ് സ്ക്വയർ ആണ് ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു, എക്സ് സ്ക്വയർ ഫംഗ്ഷൻ ഓഫ് എക്സ് എന്ന് കിട്ടുന്നു. അതിനെയാണ് എന്ത് ചെയ്യുക, ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ഫംഗ്ഷൻ്റെ ഒരു മൾട്ടിപ്പിൾ ആണ്, ഒന്ന് ഫംഗ്ഷൻ ഓഫ് എക്സ്, മറ്റേ ഫംഗ്ഷൻ എക്സ് സ്ക്വയർ. അപ്പോൾ നമ്മൾ ഡിഫറൻഷ്യൽ ഓപ്പറേറ്റർ അല്ല ആക്ട് ചെയ്യുന്നു. ഡിഫറൻഷ്യേഷൻ്റെ റൂൾ അനുസരിച്ച് നമുക്ക് എന്ത് കിട്ടുന്നു, ടു എക്സ് എഫ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഡിഫറൻഷ്യൽ ഓഫ് എഫ് എക്സ്. ഇനി നമുക്ക് എന്ത് കാണാം, ഓർഡർ മാറ്റി ഇതിൽ അപ്ലൈ ചെയ്യാം. ഇ ക്യാപ് എ ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സ്. അപ്പോൾ എന്ത് വേണം, ആദ്യം ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യണം, എ ക്യാപ് ആക്ട് ചെയ്യണം, പിന്നീട് ഇ ക്യാപ് ആക്ട് ചെയ്യണം. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, എക്സ് സ്ക്വയർ ഡി ഡി എക്സ് ഓഫ് ഫംഗ്ഷൻ ഓഫ് എക്സ്. അപ്പോൾ എന്തായി, ഡി ഡി എക്സ് ആക്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് ഡെറിവേറ്റീവ് കിട്ടി, ഡിഫറൻഷ്യൽ കിട്ടി. ആ ഡിഫറൻഷ്യലിലാണ് എക്സ് സ്ക്വയർ ആക്ട് ചെയ്യുന്നത്. എക്സ് സ്ക്വയർ ആക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്യുക എന്നേ അർത്ഥമുള്ളൂ. എക്സ് സ്ക്വയർ ഇൻറ്റു ഡെറിവേറ്റീവ് ഓഫ് എഫ് എക്സ്. അപ്പോൾ ഇത് രണ്ട് തമ്മിൽ സെയിം ആണോ, അല്ല. ഓർഡർ മാറിയപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ടിന് വ്യത്യാസം ഉണ്ടായി, പുതിയ ഫംഗ്ഷന് വ്യത്യാസം ഉണ്ടായി. ഒരു ടേം ക്യാൻസൽ ചെയ്ത് പോകും, പിന്നെ നമുക്ക് എന്ത് കിട്ടുന്നു, അതിൻ്റെ ഡിഫറൻസ് എടുത്താൽ ടു എക്സ് ഫംഗ്ഷൻ ഓഫ് എക്സ് എന്ന് കിട്ടുന്നു. അപ്പോൾ കമ്മ്യൂട്ടേറ്റർ എന്താണെന്ന് എഴുതാം, ടു എക്സ് ആണെന്ന് എഴുതാം. എന്തല്ല, അത് സീറോ അല്ല. അതുകൊണ്ട് ഈ രണ്ട് ഓപ്പറേറ്റേഴ്സ്, ഏത് ഓപ്പറേറ്റേഴ്സ്, ഡിഫറൻഷ്യൽ ഓപ്പറേറ്ററും എക്സ് സ്ക്വയർ എന്ന് പറയുന്ന ഓപ്പറേറ്ററും എന്ത് ചെയ്യില്ല, കമ്മ്യൂട്ട് ചെയ്യില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു എക്സാമ്പിൾ കൂടി കാണാം. ബി ആൻഡ് സി, ബി ക്യാപ് ആൻഡ് സി ക്യാപ് ഓപ്പറേറ്റേഴ്സ് ആണ്, അത് കമ്മ്യൂട്ട് ചെയ്യോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുക. ബി ക്യാപ് ഈസ് ഈക്വൽ ടു എച്ച് ബൈ എക്സ് എന്നും സി ക്യാപ് ഈസ് ഈക്വൽ ടു ഫംഗ്ഷൻ ഓഫ് എക്സ് പ്ലസ് ഫൈവ് എന്നും തന്നിരിക്കുന്നു. എഫ് എക്സ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് എക്സ്. അപ്പോൾ നമ്മളിതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം.
എന്ത് ചെയ്യാം, നമുക്ക് ബി ക്യാപ് സി ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സ് കാണാം. പിന്നെ എന്ത് കാണാം, സി ക്യാപ് ബി ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സും കാണാം. ആദ്യം നമുക്ക് ബി ക്യാപ് സി ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സ് എടുക്കാം. അപ്പൊ സി ക്യാപ് ആദ്യം ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യണം. ഫംഗ്ഷൻ ഓഫ് എക്സ് പ്ലസ് ഫൈവ് ആക്ടിങ് ഓൺ ഫംഗ്ഷൻ ഓഫ് എക്സ്, ദെൻ എച്ച് ബൈ എക്സ് ആക്ടിങ് ഓൺ ദ ന്യൂ ഫംഗ്ഷൻ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, എച്ച് ബൈ എക്സ് ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് എക്സ് ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് എക്സ് പ്ലസ് ഫൈവ് ഫംഗ്ഷൻ ഓഫ് എക്സ് എന്ന് കിട്ടും. കാരണം ഇതിവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ് ഇൻവോൾവ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓർഡർ മാറ്റി നോക്കാം. സി ക്യാപ് ബി ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സ്, അപ്പോൾ ഫംഗ്ഷൻ ഓഫ് എക്സ് പ്ലസ് ഫൈവ് എച്ച് ബൈ എക്സ് ഫംഗ്ഷൻ ഓഫ് എക്സ് എന്നാണ്. എച്ച് ബൈ എക്സ് ആദ്യം ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യുന്നു, പിന്നീട് അതിൽ എഫ് എക്സ് പ്ലസ് ഫൈവ് ആക്ട് ചെയ്യുന്നു. മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഓക്കെ, അതുകൊണ്ട് നമുക്കിതും എന്ത് തന്നെ കിട്ടുന്നു, എച്ച് ബൈ എക്സ് ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് എക്സ് ഇൻറ്റു ഫംഗ്ഷൻ ഓഫ് എക്സ് പ്ലസ് ഫൈവ് ഫംഗ്ഷൻ ഓഫ് എക്സ് എന്ന് കിട്ടുന്നു. രണ്ടും സെയിം ആണ്, ഓർഡർ മാറിയതുകൊണ്ട് എന്ത് വേറുന്നില്ല, ഫൈനൽ ഫംഗ്ഷന് വ്യത്യാസം വരുന്നില്ല. രണ്ടിടത്തും കിട്ടുന്ന ഫംഗ്ഷൻ റിസൾട്ടന്റ് ഫംഗ്ഷൻ സെയിം ആണ്. അപ്പൊ ഇതിന്റെ കമ്മ്യൂട്ടേറ്റർ എത്രയാണെന്ന് എഴുതാം, സീറോ ആണെന്ന് എഴുതാം. ഇതൊരു സെറ്റ് കമ്മ്യൂട്ടിംഗ് ഓപ്പറേറ്റേഴ്സ് ആണ്. ഇനി നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് പൊസിഷനും മൊമെന്റും ഓപ്പറേറ്റേഴ്സ് കമ്മ്യൂട്ട് ചെയ്യുന്നോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനാണ്. നമുക്കതിലേക്ക് വരാം. പൊസിഷൻ ഓപ്പറേറ്റർ എക്സ് എന്ന് തന്നെയാണ് റെപ്രസെന്റ്, എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്നാണ് എന്റെ അർത്ഥം. ഫംഗ്ഷൻ ഓഫ് എക്സിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്നാണ് പൊസിഷൻ ഓപ്പറേറ്ററിന്റെ അർത്ഥം. എക്സ് ക്യാപ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. മൊമെന്റ് ഓപ്പറേറ്റർ പി ക്യാപ്, എച്ച് ബൈ ഐ ഡോ ബൈ ഡോ എക്സ്, ഒരു ഡയമെൻഷൻ മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഇത് എങ്ങനെയാണ് ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യുന്നത്? ആദ്യം നമുക്ക് എക്സ് ക്യാപ് പി ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സ് എടുക്കാം. അപ്പോൾ എന്ത് വരുന്നു, അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എക്സ് ഇൻറ്റു എച്ച് ബൈ ഐ ഡോ ബൈ ഡോ എക്സ് ആക്ടിങ് ഓൺ ഫംഗ്ഷൻ ഓഫ് എക്സ്. എന്തായി, ഫംഗ്ഷൻ ഓഫ് എക്സ് അതിൻ്റെ ഡെറിവേറ്റീവ് ആവുന്നു, ഡി ഡോ ബൈ ഡോ എക്സ് അതിൽ ആക്ട് ചെയ്യുന്ന ഉടനെ. അപ്പോൾ എന്താകുന്നു, എക്സ് എച്ച് ക്രോസ് ബൈ ഐ ഡെറിവേറ്റീവ് ഓഫ് എഫ് എക്സ്. ഇനി നമുക്ക് ഓർഡർ മാറ്റാം, എന്തെടുക്കാം, പി ക്യാപ് എക്സ് ക്യാപ് ഫംഗ്ഷൻ ഓഫ് എക്സ് എന്നെടുക്കാം. അപ്പോൾ ആദ്യം ഏത് ആക്ട് ചെയ്യണം, എക്സ് ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യണം, മൾട്ടിപ്ലൈ ചെയ്യുക എന്നാണ് അതിനർത്ഥം. എന്നിട്ട് അതിലെ പിന്നീട് മൊമെന്റം ഓപ്പറേറ്റർ ആക്ട് ചെയ്യണം. അപ്പോൾ എക്സ് ഫംഗ്ഷൻ ഓഫ് എക്സിൽ ആക്ട് ചെയ്യുമ്പോൾ മൾട്ടിപ്പിൾ ആണ്, അതിൽ രണ്ട് ഫംഗ്ഷൻ്റെ പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ അസ്യൂം ചെയ്യുക. എച്ച് ബൈ ഐ കോൺസ്റ്റന്റ് ആയതുകൊണ്ട് അത് പുറത്തെടുക്കാം. എന്ത് കിട്ടുന്നു, ഇനി ഡോ ബൈ ഡോ എക്സ് ആക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. ആ ബ്രാക്കറ്റിനുള്ളിലുള്ള ഫംഗ്ഷനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും നമുക്ക്, എക്സ് ഇൻറ്റു ഡെറിവേറ്റീവ് ഫംഗ്ഷൻ ഓഫ് എക്സ് പ്ലസ് ഫംഗ്ഷൻ ഓഫ് എക്സ് ഇൻറ്റു ഡെറിവേറ്റീവ് എക്സ്, ഡെറിവേറ്റീവ് എക്സ് വൺ ആണ്. അപ്പോൾ നമുക്ക് അത് കിട്ടുന്നു. എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താവുന്നു, എക്സ് എച്ച് ക്രോസ് ബൈ എൽ ഐ ഡെറിവേറ്റീവ് ഓഫ് എഫ് എക്സ് പ്ലസ് എച്ച് ക്രോസ് ബൈ ഐ ഫംഗ്ഷൻ ഓഫ് എക്സ് എന്ന് കിട്ടുന്നു. അപ്പോൾ ആദ്യത്തേതുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ടേം അധികമാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്തല്ല, ഡിഫറൻസ് സീറോ അല്ല എന്നാണ് അർത്ഥം. ഡിഫറൻസ് സീറോ അല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം, കമ്മ്യൂട്ട് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ് അല്ല, ഏത് പൊസിഷൻ ഓപ്പറേറ്ററും മൊമെന്റം ഓപ്പറേറ്ററും കമ്മ്യൂട്ട് ചെയ്യുന്ന ഓപ്പറേറ്റേഴ്സ് അല്ല. കമ്മ്യൂട്ടേറ്റർ നമുക്ക് അതുകൊണ്ട് ഇങ്ങനെ എഴുതാം, കമ്മ്യൂട്ടേറ്റർ ഓഫ് എക്സ് ക്യാപ് പി ക്യാപ് ഈസ് ഈക്വൽ ടു എക്സ് ക്യാപ് പി ക്യാപ് മൈനസ് പി ക്യാപ് എക്സ് ക്യാപ്. എന്തായിരിക്കും അത് വാല്യൂ, എച്ച് ബൈ ഐ ആണ്, അതിൻ്റെ കമ്മ്യൂട്ടേറ്റർ എച്ച് ബൈ ഐ ആണ്, അത് സീറോ അല്ല. പൊസിഷൻ ഓപ്പറേറ്ററും മൊമെന്റം ഓപ്പറേറ്ററും കമ്മ്യൂട്ട് ചെയ്യുന്നില്ല. ഇതിന് നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സിലെ സിഗ്നിഫിക്കൻസ് എവിടെയാണെന്ന് വെച്ചാൽ, ഇത് നോൺ കമ്മ്യൂട്ടിംഗ് ഓപ്പറേറ്റേഴ്സ് ആണ് നമ്മുടെ അൺസെർട്ടൻറ്റി പ്രിൻസിപ്പിൾ ഒബേ ചെയ്യുന്നത്. പൊസിഷനും മൊമെന്റവും രണ്ട് കോംപ്ലിമെൻ്ററി വേരിയബിൾ ആണ്, അത് ഏത് ഒബേ ചെയ്യും, അൺസെർട്ടൻറ്റി പ്രിൻസിപ്പിൾ ഒബേ ചെയ്യും. അവിടുത്തെ നോൺ കമ്മ്യൂട്ടിംഗ് ആയിട്ടുള്ള ഫാക്ടറാണ് നമുക്ക് എന്തായി കിട്ടുന്നത്, അവിടെ അൺസെർട്ടൻറ്റി ആയിട്ട് വരുന്നത്. അൺസെർട്ടൻറ്റി ഇൻ പൊസിഷൻ ആൻഡ് മൊമെന്റം, വി കെ നോട്ട് നോ പൊസിഷൻ ആൻഡ് മൊമെന്റം സൈമിൾട്ടേനിയസ്ലി ആൻഡ് ആക്യുറേറ്റ്ലി എന്ന് നമ്മൾ അൺസെർട്ടൻറ്റി പ്രിൻസിപ്പിളിൽ പഠിക്കുന്നത് ഇവിടെ മാത്തമാറ്റിക്കലായിട്ട് നോൺ കമ്മ്യൂട്ടിംഗ് ഓപ്പറേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നോൺ കമ്മ്യൂട്ടിംഗ് ഓപ്പറേറ്റേഴ്സൊക്കെ എന്തായിരിക്കും, അൺസെർട്ടൻറ്റി പ്രിൻസിപ്പിൾ ഒബേ ചെയ്യുന്നവയാണ്. പൊസിഷൻ ആൻഡ് മൊമെന്റം കോംപ്ലിമെൻ്ററി വേരിയബിൾ, ഒരു ഉദാഹരണം എനർജി ആൻഡ് ടൈം, അതും ഏതിനുദാഹരണമാണ്,
non-commuting operators are uncertainty principle applicable. There are pair of variables. Uncertainty principle obey the okay and the non-commuting. That is the connection. Okay, commutation follow the down the garden. Itherum operators commute the Leo and the Manislakanula method. Thank you. Vindicana, matter episode.